ഹായ് നമസ്കാരം അസ്സലാമു അലൈക്കും എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കുന്ന കുക്കിംഗ് തന്നെ ആണ്. ബട്ട് ഇന്ന് ഉണ്ടാക്കുന്ന സാധനത്തിൻ്റെ ബാക്കിൽ എൻ്റെ കറുത്ത കൈകളല്ല, അതൊരു വെളുത്ത കൈയാണ് കേട്ടോ. നമുക്ക് നോക്കാം. ഇത് ഇട്ടി മസാല പുണ്ടിയാണ്. പുണ്ടി എന്ന് പറയും, പിണ്ടി പറയും, ഉണ്ടാന്നും പറയും. അങ്ങനെ 3 പേരിൽ അത് അറിയപ്പെടുന്നുണ്ട്. ഇട്ടി എന്ന് പറഞ്ഞാൽ ചെമ്മീനാണ് ഇവിടുത്തെ ഭാഷയിൽ. ഒരു ബേരി കമ്മ്യൂണിറ്റിയിലുള്ള എൻ്റെ ഫ്രണ്ടും നെയ്ബറും ആയിട്ടുള്ള ഹസീനാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഹസീനൻ്റെ കിച്ചണിലാണ്. ഈ പൊടി എന്തെന്നറിയോ, നമ്മളെ പൊന്നി റൈസ് വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ട് അരച്ചെടുത്തിട്ടുള്ളതാണത്. ഇപ്പം മാർക്കറ്റിൽ ഇങ്ങനത്തെ പൊടികൾ അവൈലബിൾ ആണ് പല ബ്രാൻഡ് നെയിമിലും. അപ്പം ഈ ഇട്ടി എന്ന് പറഞ്ഞ സാധനം ചെമ്മീനിലേക്ക് ഹസീന ആഡ് ചെയ്യുന്ന സാധനങ്ങൾ കണ്ടോളൂ. പിന്നെ ഒരു ചില്ലി പേസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. അതിലുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ചില്ലി ഉണ്ട്, അതിൽ കൊറിയാണ്ടർ ഉണ്ട്, മഞ്ഞളുണ്ട്, പുളിയുണ്ട്, ഉപ്പുണ്ട്, വെളുത്തുള്ളിയുണ്ട്. അതെല്ലാം കൂടി ഗ്രൈൻഡ് ചെയ്തിട്ടുള്ള ഇവർ മീനിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു മസാല ആണത്. ആ മസാല അരച്ചിട്ട് ഒരു മാസത്തേക്കൊക്കെ വെക്കും. അത് മീൻ കുക്ക് ചെയ്യുമ്പോഴൊക്കെ പ്രിപ്പറേഷന് വേണ്ടിയിട്ടുള്ളത് ഈ മസാലയാണ് അവർ ചേർക്കാറ്. ഇവർക്ക് മട്ടന് വേറെ, അങ്ങനെ എല്ലാത്തിനും വേറെ വേറെ മസാലകൾ ഇവർ ഗ്രൈൻഡറിൽ അരച്ച് ഉണ്ടാക്കലാണ്. ഇവരെ എല്ലാവരുടെ വീട്ടിലും ഗ്രൈൻഡർ മസ്റ്റ് ആയിരിക്കും. അത് ആ പേസ്റ്റാണ് ഇപ്പോൾ ഇട്ടത്. ഇതിലൊന്നും വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, ഉപ്പും ചേർത്തിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ഹസീന മിക്സ് ചെയ്യാണ്. ഹസീനൻ്റെ ഭാഷയിലാണ് സംസാരിക്കുന്നത്. കുറച്ച് മലയാളം അറിയാം, കുറച്ച് മലയാളം മിക്സ് ആക്കിയിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞ ഹസീനൻ്റെ ഭാഷയിൽ തന്നെ സംസാരിച്ചോളാം. ഞാൻ കുറച്ച് ട്രാൻസ്ലേറ്റ് ചെയ്ത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു. അത് കണ്ടാൽ തന്നെ കുക്കിംഗ് എന്ന് പറഞ്ഞത് ഒരു കലയാണല്ലോ. ആ കല വിരുത് ഹസീന കാണിക്കുന്നില്ലെന്ന് നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. അത് ഞാൻ കുറേ ട്രൈ ചെയ്തിട്ട് എനിക്ക് അത്ര അങ്ങോട്ട് പെർഫെക്റ്റ് ആയിട്ടില്ല. അപ്പോൾ ഞാൻ ഹസീനോട് തന്നെ പറഞ്ഞു നിങ്ങൾ തന്നെ ഉണ്ടാക്കിക്കോളൂന്ന്. അപ്പം ഇതിപ്പോൾ കാശ്മീരി ചില്ലി പൗഡറാണ്, കുറച്ച് കളർഫുൾ ആവാൻ വേണ്ടിയിട്ടാണ് ഇട്ടത്. ഇത് അത്ര എരിവൊന്നുമില്ല, നിങ്ങൾ കാണുന്ന പോലെ. ഇവിടുത്തെ മുളക് ഞാൻ പറഞ്ഞില്ല കുറച്ച് നല്ല കളർഫുള്ളാണ്, അതിനാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല. ഇന്ന് കുറേ ഗ്രേറ്റഡ് കോക്കനട്ട് ഇട്ടിട്ടുണ്ട്. 3 കപ്പോളം ഗ്രേറ്റഡ് കോക്കനട്ട് ഇട്ടിട്ടുണ്ട്. ഒരു 1/4 കപ്പ് ചെമ്മീനേ ഉള്ളൂ ഇതിൽ, എന്നാലും തേങ്ങ കുറേ ഇട്ടിട്ടുണ്ട്. ആ തേങ്ങ നിറങ്ങുന്ന ആ വെളിച്ചെണ്ണൻ്റെ ടേസ്റ്റാണെന്ന് അറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ സാധനത്തിന്. ഈ ഉണ്ടക്ക് പുണ്ടി എന്നൊക്കെ പറഞ്ഞ് ഇട്ടി മസാല പുണ്ടിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്യണം, നല്ല ഹെൽത്തിയാണ്. ഇതിലൊരു തുള്ളി എണ്ണ ചേർക്കുന്നില്ലല്ലോ. പക്ഷെ ആ ഉണ്ടാക്കുന്ന രീതി കണ്ടാൽ കുറച്ച് പേടിയാവും, എന്നാലും ഒന്ന് കണ്ടു നോക്കൂ നിങ്ങൾ, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഹസീനൻ്റെ സംസാരം നമുക്ക് കേൾക്കാം. തേങ്ങ, കൊത്തമ്പരി ചുപ്പ്, ഗരം മസാല പൗഡർ, ഗ്യാസ് ഓഫ്. ഇതെടുത്ത് ബോളാക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത് കലാന്ന്. കുക്കിംഗ് ഒരു ആർട്ട് തന്നെയാണെന്ന് പറഞ്ഞത്. കുറേ പ്രൊഡക്ട്സ് കൂട്ടിച്ചേർത്തിട്ട് ഫൈനലി ഒരു പ്രൊഡക്റ്റ്, കുറേ റോ മെറ്റീരിയൽസ് ചേർത്തിട്ട് ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അത് കൂടാണ്ട് അതുകൊണ്ട് കൈകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു രീതി കണ്ടോ, ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് പറ്റുന്നില്ല. അത് ഇതിലുള്ള മസാല ഇടുന്നു. ഇങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം ഇത് സ്റ്റീം ചെയ്ത് എടുക്കുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ. ബൈ.